ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പം നമ്മൾ വലിയ പെരുന്നാളും അങ്ങനെ ആയല്ലേ. അപ്പം ഇത് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന പെരുന്നാളിൻ്റെ തലേന്നിൻ്റെ തലേത്തെ ദിവസം. അപ്പോൾ അന്ന് രാത്രിയാണ് കേട്ടോ നമ്മൾ മൈലാഞ്ചി ഇടുന്നത്. നോർമലി ഇപ്പം നമ്മളെപ്പോഴും അങ്ങനെയാണ് ഇടാറ്. അപ്പോൾ തലേന്ന് ഫുള്ള് തിരക്കായിരിക്കുമല്ലോ, അപ്പോൾ മൈലാഞ്ചി ഇടാൻ സമയം കിട്ടൂല എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇന്ന് ഒരു 5 പെരുന്നാളിന് ശേഷം ഇന്ന് വീട്ടുകാരെല്ലാവരും ഒരുമിച്ചുള്ളൊരു പെരുന്നാൾ കേട്ടോ. ഉപ്പയില്ല, ബാക്കി എല്ലാവരും ഉള്ള. അപ്പം നമ്മൾ സിമ്പിളായിട്ട്, അതായത് ഞാൻ മൈലാഞ്ചി എന്തെല്ലാം ആക്കാൻ നോക്കി കൊളായി പോയതാണ്. എൻ്റെ കൈമേലെ ഷാലുവിൻ്റെ കൈമേലെ ഒരു സിമ്പിൾ ഡിസൈൻ ഇട്ട് കൊടുത്തു. ഞാനൊരു ഡിസൈൻ നോർമലി ഞാൻ ഡിസൈൻ നോക്കിയിടില്ല, അങ്ങനെ ഇട്ടിട്ട് കൊളായതാണ്. അപ്പോൾ നമ്മളെ മൈലാഞ്ചി ഇടലെല്ലാം കഴിഞ്ഞ് പിന്നെ ഇത് ഷൂട്ട് ചെയ്തത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ഞാൻ പറ്റില്ല, എപ്പോഴും കുറേ കുട്ടികളുണ്ടാകും മൈലാഞ്ചി ഇടാൻ വന്നിട്ട്. അങ്ങനെ ഇന്നും ഒരു 4-5 കുട്ടികൾ വന്നിട്ടുണ്ടായിന്. അപ്പം ഓരോരുത്തർ ഇടയ്ക്കിടയ്ക്ക് പണീൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വരുന്ന അവർക്ക് ഇട്ട് കൊടുക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ മൈലാഞ്ചി ഇടൽ പരിപാടികൾ ഏകദേശം കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയിലേക്ക് സ്ഥിരം പരിപാടി. അപ്പം ഇന്ന് ഗോതമ്പ് പായസം വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനല്ല, ഉപ്പുമ്മയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. ഗോതമ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ നാളത്തേക്ക് ഞാനും ശാലും കൂടെ നാളത്തേക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാമെന്ന്. നാളെ ആരെങ്കിലും വരെയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാമെന്നും പിന്നെ നമുക്കെല്ലാം ഒരു സ്വീറ്റ് എന്നുള്ള രീതിയിൽ ഗുലാബ് ജാമുൻ ആക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ. ഇന്ന് നമുക്ക് അതിൻ്റെ തലേന്ന് നോമ്പുണ്ട് എല്ലാവർക്കും. അപ്പം ഇത് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡെല്ലാം അരികെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് കൈനെ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. കൈനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിടുക. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഉണ്ടയാക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അത്ര വരെ ഒന്ന് കുഴച്ചെടുക്കുക പാൽ ഒഴിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് ആയിക്കോളും. ഗുലാബ് ജാമുൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള സ്വീറ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നൊരു സ്വീറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അതിന് പാലിന് പ്രത്യേകിച്ച് അളവൊന്നും ഇല്ല കേട്ടോ. കറക്റ്റായിട്ട് കുഴച്ചെടുത്തിട്ട് ഇങ്ങനത്തെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് കുറച്ച് കോരിയിട്ട് അങ്ങനെ ഓരോ ബോളാക്കി എടുക്കുക. കാരണം അത് ഒരേ ഷേപ്പ് കിട്ടാനാണ്, ഒരേ വണ്ണം കിട്ടാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് എല്ലാം. അപ്പം അതിലിടക്ക് ശാലു ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിൽ തന്നെയാണ് കേട്ടോ ഷുഗർ സിറപ്പ് ഉണ്ടാക്കൽ. പിന്നെ നമ്മൾക്ക് കുറച്ചുകൂടി തിക്കായിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് തോന്നിയാൽ വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് തിളക്കാൻ തുടങ്ങിയാൽ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി പിന്നെ നമ്മൾ അടുത്തത് ചേർക്കുന്നത് ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അത് ഈ പഞ്ചസാര ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയായി. അതൊരു ചെറിയ തീയിൽ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, അധികം അതായത് തണിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ വെച്ചിട്ട് നമ്മളുണ്ടാക്കി ഈ ബോൾസ് എല്ലാം ഒന്ന് നല്ലൊരു ഗോൾഡൻ കളർ, ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വേണ്ടേ. അപ്പം തീ ഫസ്റ്റ് ഒന്ന് ഹൈ തീയിലിട്ടിട്ട് ഒന്ന് എണ്ണ ചൂടായാൽ ഒരു മീഡിയം തീയിലിട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ഗുലാബ് ജാമുൻ്റെ ഒരു കളർ അറിയാമല്ലോ, ആ കളർ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഡയറക്റ്റ് അതായത് നമ്മളെ എന്താ പറയുക, ആ ഷുഗർ സിറപ്പ് നല്ല ചൂട് വേണം കേട്ടോ. അതിടുമ്പം എന്നാലേ അതിൽ ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യുള്ളൂ, ആ ഗുലാബ് ജാമുന് ആ ഷുഗർ സിറപ്പ് അബ്സോർബ് ചെയ്യുള്ളൂ. അതിനുശേഷം ഞാനൊരു സിമ്പിൾ കാരമൽ പുഡിങ്ങും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല. അപ്പം ഇത് രണ്ടും പിറ്റേന്നത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു സിമ്പിൾ കാരമൽ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതും ആർക്കെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മളെ പുഡിങ്ങെല്ലാം റെഡിയായി. ഇത് പിറ്റേന്ന് രാവിലെ, അതായത് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഒരു 5:15 അപ്പോൾ ആമാൻ്റെ മോളിലും വന്നിട്ടുണ്ട്. അതിനോളം മൈലാഞ്ചി വന്നിട്ട് അന്ന് രാത്രി ഇട്ട് കൊടുത്തത് ഓളന്നിട്ട് അയക്കുന്നത്. അപ്പോൾ നമ്മൾ മൈലാഞ്ചി എല്ലാം കഴുകി അതെല്ലാം നോക്കി പിന്നെ നമ്മളെ നമസ്കാരം എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഹജ്ജ് പെരുന്നാളിന്, അതായത് വലിയ പെരുന്നാളിന് രാവിലത്തെ സ്ഥിരം ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ കഴിക്കുന്ന സംഭവമാണ്, അതായത് ചായക്ക് കഴിക്കുന്ന സംഭവമാണിത്. അതായത് തലേന്നുള്ള പായസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ഒന്ന് നോർമലി ചൂടാക്കലില്ല, അങ്ങനെ തന്നെ കഴിക്കലാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം ഭയങ്കര മഴയായതുകൊണ്ട് തണുത്ത് കഴിച്ചാൽ എന്തെങ്കിലും പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കുന്നത്. ഭയങ്കര നൊസ്റ്റമായത്. ചെറുപ്പത്തിലെല്ലാം നമ്മൾ പുഴയിലെല്ലാം പോയി കുളിച്ചിട്ട്, അതായത് മക്കത്തെ വെള്ളത്തിൽ കുളിച്ചെന്ന് വന്നിട്ടാണ് ഇത് കഴിക്കുക ചായൻ്റെ കൂടെ. അപ്പം നമ്മൾ ഗോതമ്പ് പായസവും ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്ഥിരം പരിപാടി രാവിലെ തന്നെ കിച്ചണിൽ ഇഷ്ടംപോലെ പണികളുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ആക്കിയിട്ട്, ഒരു പെരുന്നാളിനല്ലേ നമ്മളിങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ചെയ്യുള്ളൂ.
അതുകൊണ്ട് വേഗം പണി തീർക്കണം എന്ന് വെച്ചിട്ട് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിന്. നമ്മൾ മസാല ആക്കാൻ വെച്ചിട്ടുണ്ട്, അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മസാല ആക്കാൻ ഒന്ന് വെച്ച് പിന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. ചിക്കൻ എപ്പോഴും ഉള്ള പോലെ തന്നെ തലേന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ സാലഡെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതായത് ഉപ്പും ചെറുനാരങ്ങയൊന്നും ഇപ്പോൾ ഇടില്ല കേട്ടോ, ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. നമ്മൾ കഴിക്കാൻ നേരെ ഉപ്പും ചെറുനാരങ്ങയെല്ലാം ഇട്ടിട്ട് ഒന്നും സെറ്റാക്കുള്ളൂ. അപ്പം സാലഡ് റെഡിയായി. പിന്നെ നമ്മളൊരു സിമ്പിൾ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ചമ്മന്തിയുടെ എല്ലാവർക്കും ബിരിയാണീൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആക്കാനുള്ള ചെറിയ മടി കൊണ്ടാണ് നമ്മളിപ്പോൾ സ്കിപ്പ് ചെയ്ത് കളയുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയതുകൊണ്ട് അത്യാവശ്യം സമയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമ്മൾ ചിക്കനൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇന്ന് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പം വലിയ പെരുന്നാളിന് എല്ലാവർക്കും അറിയാമല്ലോ, ബീഫ് അധികകാലം ഉണ്ടാക്കില്ല. കാരണം നമുക്ക് എന്തായാലും ഉദയത്തിൻ്റെ എല്ലാം ബീഫ് കിട്ടും. അപ്പം നമ്മൾ കുറച്ച് ഒരു 2-3 ദിവസത്തേക്ക് എപ്പോഴും ബീഫായിരിക്കും. അതുകൊണ്ടാണ് ചിക്കൻ ചൂസ് ചെയ്തത്, ചിക്കൻ ബിരിയാണി എല്ലാം ആക്കാൻ വിചാരിച്ചത്. നമ്മൾ ചിക്കൻ ഫ്രൈ എല്ലാം ആയി. ഇനി നമ്മൾ ദം പരിപാടിയിലേക്കാണ്. അപ്പം ഒരു 8 മണിയെല്ലാം ആയിട്ടുണ്ട്. 8 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ ഫുൾ പരിപാടി കഴിഞ്ഞ്, അതായത് ശാലുവെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവരും ഉള്ളതുകൊണ്ട് ഓൾ ക്ലീനിങ്ങും സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ ഫുൾ കുക്കിങ് ചെയ്യുന്നു. അപ്പം കാര്യങ്ങൾ, അതായത് നമ്മളെ പണികളെല്ലാം കഴിഞ്ഞ് ഈ ചോറ് കൂടി ദമ്മിട്ടിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പണികളെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതാ നമ്മൾ പെരുന്നാൾ ചിക്കൻ ബിരിയാണി റെഡിയായി. അപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് എല്ലാവരും ഒന്ന് കുളിക്കണം, ഡ്രസ്സ് മാറ്റണം, അതൊക്കെയാണ്. അപ്പം അവർ ഷിറാസെല്ലാം പള്ളിയിൽ പോയിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകത വെച്ചാൽ റംഷയ്ക്ക് ഇപ്രാവശ്യം ഇവിടെയല്ല പെരുന്നാളിനുള്ള, മഞ്ഞങ്കരിക്കാണ്. അപ്പോൾ നമ്മളും ഒന്ന് വേഗം കുളിച്ച് ഒന്ന് റെഡിയായി. ഐശൂട്ടീനെ ഡ്രസ്സ് എടുപ്പിക്കാനൊരു യുദ്ധം കഴിഞ്ഞിട്ടാ, അതാണ് അവിടെ ഐശൂട്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാം റെഡിയായി. നമ്മൾ റെഡിയായി കഴിയുമ്പോഴത്തേക്ക് പള്ളിയിൽ നിന്നെല്ലാം വന്നിട്ടുണ്ടായി കേട്ടോ. ഷിറാസ് വന്നിട്ടില്ല, ആപ്പാൻ്റെ 2 കുട്ടികൾ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് വന്നിട്ട് ഗുലാബ് ജാമുൻ എടുക്കുന്നത്. ഞാൻ 3 ആപ്പാക്ക് 4 കുട്ടികളുണ്ട്. അവർ 3 വന്നിട്ടുണ്ട് വെച്ചിട്ട് ഞാൻ 3 പ്ലേറ്റ് എടുത്തു. നോക്കത്തേക്ക് ഒരാൾ വന്നിട്ടുണ്ടായിട്ടില്ല, 2 വന്നിട്ടുള്ളൂ. അപ്പം അവർക്ക് ഗുലാബ് ജാമുനൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ഷിറാസിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന്, കാരണം രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് അവൻ പള്ളി കുടുങ്ങിയിട്ടുള്ളത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഷിറാസിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന്. അപ്പോൾ നമ്മൾ ഇതൊരു സ്വീറ്റാണ് കേട്ടോ, അത് ഷിറാസ് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളിയാണ്. ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയെങ്കിലും അതും ഒന്ന് കമൻറ്റ് ചെയ്യാം. ഡൽഹിയിലുള്ള ഒരു സ്വീറ്റാണ്, എന്നാൽ മനസ്സിലായിട്ടില്ല, എന്താ പേരൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന്. രാവിലെ അതായത് ചായ കുടിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബിരിയാണിയാണ്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നോർമലി എല്ലാവരും 10 ഉണ്ടാക്കും. പിന്നെ നമ്മൾ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് മാത്രമല്ല, ഇതെല്ലാം ഒരുമിച്ച് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് രാവിലെ തന്നെ ബിരിയാണിയാണ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ. ഇപ്പം കുറച്ച് കഴിഞ്ഞപ്പം ഒരു 8:30 ആയപ്പം ഷിറാസ് തിരിച്ച് വന്ന്, പള്ളിയിൽ നിന്ന് തിരിച്ച് വന്ന്. 9 മണിയായപ്പോൾ കേട്ടോ, 8 മണിക്ക് നമ്മൾ പള്ളിയിൽ നിസ്കാരം. അപ്പം 9 മണിയായപ്പം വന്ന്. അപ്പം ആപ്പാൻ്റെ കുട്ടികളെല്ലാം ഉണ്ടായിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി പെരുന്നാൾ ബിരിയാണി കഴിക്കുകയാണ് രാവിലെ തന്നെ. റംഷയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഒരുമിച്ചല്ലാണ്ടൊരു പെരുന്നാൾ. അതായത് രാവിലെ ഒരുമിച്ചില്ലാണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാവാൻ വരുമെന്ന് പറഞ്ഞിന്. അപ്പോൾ രാവിലെ ഒരുമിച്ചല്ലാണ്ടൊരു പെരുന്നാൾ ആദ്യമായിട്ടാണ്. അപ്പോൾ റംഷയ്ക്ക് അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചെന്ന് പറഞ്ഞ് ഫോണെല്ലാം വിളിച്ചതിന് ഫുഡെല്ലാം കഴിച്ച് പറഞ്ഞ്. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ അതിന് ശേഷം ആപ്പയും ആമയും അങ്ങനെ കുറച്ച് കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞേരം അപ്പോൾ അവർക്ക് ഗുലാബ് ജാമുനും അതിൽ നമ്മൾ കാരമൽ പുഡിങ് നേരത്തെ ഞാൻ വിട്ടുപോയതാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കാരമൽ പുഡിങ് ഓരോ പീസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാരമൽ പുഡിങ് കുറച്ച് ഷുഗർ സിറപ്പ്, അതായത് ഗുലാബ് ജാമുനും ഷുഗർ സിറപ്പും കൂടി കഴിക്കുമ്പം കുറച്ചുകൂടി അടിപൊളിയാണ്, കുറച്ചുകൂടി ടേസ്റ്റിയാണ്. അപ്പം ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടുത്തത് വെച്ചാൽ നമ്മളെ ഫോട്ടോ സെഷൻ. എപ്പോഴത്തെയും പോലെ എല്ലാവരും നിൽക്കുക, ഫോട്ടോ എടുക്കുക, ഇങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ അതിന് ശേഷം നമ്മളിപ്പോൾ അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ആമാൻ്റെ വീട്ടിലും പിന്നെ റംഷ്കാൻ്റെ, അതായത് മഞ്ഞാങ്കരിക്ക്. റംഷ്ക പറഞ്ഞ് മഴയായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട് നമ്മൾ മഞ്ഞാങ്കരിക്ക് പോകുന്നുണ്ട്. പിന്നെ വേറെ എവിടെയെല്ലോ കയറണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ നേരെ ഇരിക്കൂർ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അവിടെയല്ലോ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് മഴയായിരുന്നു, നല്ല പെരുമഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ വണ്ടി മുറ്റത്തോളം പോകുന്ന സ്ഥലത്ത് പോകാൻ നിർവാഹമുള്ളൂ തൽക്കാലത്തേക്ക്. ഐശ്വര്യമുള്ളതുകൊണ്ട് എടുത്ത് പോകാനെല്ലാം ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഇതാണ് കേട്ടോ, അമ്മേൻ്റെ വീട്ടിൽ നമ്മൾ ഏകദേശം എത്തി. അപ്പോൾ തന്നെ അതായത് മഴയെല്ലാം ആയതുകൊണ്ട് വണ്ടി മുറ്റത്തോളം കയറിയിട്ടില്ല. നല്ല മഴയത്ത് എല്ലാവരും ഓടിക്കയറിയത്, അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മഴ ആയതുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്.
നമ്മൾ അവിടെ എത്തി. എന്താണെന്ന് എടുത്ത ചട്ടമ്പിക്കുട്ടി ആമാൻ്റെ മോനാന്ന്. നമ്മൾ അവിടെ പോയി. അവിടെ കുറച്ച് സമയമല്ല, ഒരു ഉച്ചവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. മഴയായിട്ട് അവിടെ തന്നെ കുടുങ്ങിപ്പോയിനു. ഉച്ചവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പോയപാട് ഒരു പ്രഥമനെല്ലാം കുടിച്ച് പിന്നെ വർത്താനം പറഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ഉച്ചക്ക് അവിടുന്ന് ചോറും കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇറങ്ങിയത്. അപ്പോൾ ഇത് അമ്മൻ്റെ മൂത്ത കുട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഐശൂട്ടിയെല്ലാം അവിടത്തേലും കുറച്ച് ഉഷാറായി. കാരണം കുറച്ച് കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് നമ്മളെ വീട്ടിൽ ഒറ്റക്കായതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. നോക്ക് കുട്ടികളുടെ അടുത്തെല്ലാം പോയാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ നമ്മൾ പോയപാട് പ്രഥമനാണ് കുടിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ചോറെല്ലാം കഴിച്ചിന്, അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ നേരെ 1 മണിയെല്ലാം ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മഴ കുറച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മഴ നിന്ന സമയത്താണ് ഇറങ്ങിയത്. താഴോട്ട് വരേണ്ടതുകൊണ്ട് മഴ ഉള്ളതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം മഴയൊന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ നേരെ മഞ്ഞാങ്കരിക്കേക്കാണ് പോകുന്നത്, ഇക്കാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ രാവിലെ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. കാരണം മഴയായതുകൊണ്ട് എവിടെയും പുറത്തിറങ്ങാനൊന്നും പറ്റിയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിന്. അപ്പോൾ ഐശൂട്ടി അവിടെ എത്തുമ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. സാധാരണ ഇപ്പോൾ ഉച്ചക്ക് ഒരു 1.5 മണിക്കൂറേ ഉറങ്ങുള്ളെങ്കിലും ഒരുറക്കം മസ്റ്റാണ്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ നിന്ന് തന്നെ ഉറങ്ങിപ്പോയി. എവിടെയെങ്കിലും പോയാൽ അത് നല്ല ഹെൽപ്പാണ്. കാരണം എവിടെയെങ്കിലും നമ്മൾ ജസ്റ്റ് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഓളം ഉറങ്ങിക്കോളും. പിന്നെ അവിടെ എത്തിയപാട് എണീച്ചിന്, കിടന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇക്കാൻ്റെ ഡ്രസ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. തലേന്ന് ഡ്രസ്സ് എടുത്തത്, അപ്പോൾ ഒന്നും കണ്ടിട്ടില്ല. അപ്പം എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്, ഡ്രസ്സെല്ലാം അടിപൊളിയായിട്ടുണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ചോറെല്ലാം തിന്ന് വന്നുകൊണ്ട് എല്ലാവർക്കും കട്ടൻ മതിയെന്ന് പറഞ്ഞിട്ട് കട്ടനാണ് കേട്ടോ വെച്ച ഉമ്മ. കട്ടനും പിന്നെ ഗോതമ്പ് പായസം ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഉമ്മൻ്റെ ഗോതമ്പ് പായസം ഭയങ്കര വെറൈറ്റി ആട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എന്താ പറയുക, നമ്മളെ വീട്ടിലേതിനെക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇൻഷാല്ലാ അത് എപ്പോഴെങ്കിലും ഒരിക്കൽ റെസിപ്പി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഗോതമ്പ് പായസമാണ്. ഞാനിതുവരെ അത്ര ടേസ്റ്റ് ഉള്ളത് എവിടെ നിന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് കട്ടനും കുറച്ച് ഗോതമ്പ് പായസം എല്ലാം കഴിച്ച് ഇന്ന പെരുന്നാളെന്ന് പറ്റുന്നൊരു ഫുഡി ഡേയും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ അതെല്ലാം കഴിക്കുമ്പോഴത്തേക്ക് ഇക്കാക്കൻ്റെ, അതായത് അമ്മായിയും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് സമയം അവരടുത്ത് കളിച്ച് കുറച്ച് സമയം വർത്താനം പറഞ്ഞ് അങ്ങനെയെല്ലാം നിന്നിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യലേന് എവിടെയാണ് പോവുക. അത് മഴയാണ്, നമുക്ക് ഇങ്ങനെ പൊതുവേ പെരുന്നാളിന് അങ്ങനെ പാർക്കിലോ അങ്ങനത്തെ അടുത്തൊന്നും പോക്കില്ല. പക്ഷേ എവിടെയെങ്കിലും പോകണമെന്നുണ്ട്. കാരണം കുറേ ഒരു 5 പെരുന്നാളായിട്ട് നമ്മളൊന്നും ഒന്നിച്ചില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും എവിടെയെങ്കിലും പോകണമെന്നുണ്ട്. പക്ഷേ മഴയായതൊന്നും നടക്കില്ല. പിന്നെ കുറേ പ്ലാൻ ചെയ്ത് കുറേ ആലോചിച്ച് കിട്ടിയതാണ് ഈ ഒരു സ്ഥലം. അതായത് നമ്മളെ നാടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, അത്രപ്പാട് ദൂരമൊന്നുമില്ല. ഇതൊരു ഐസ്ക്രീം പാർലറാണ്. നമ്മളിങ്ങോട്ട് എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മഴ കുറച്ച് കുറയുമ്പം കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം രാവിലെ ആയിട്ട് അങ്ങനെ കാര്യമായിട്ട് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഇത് അത്യാവശ്യം കാണാൻ കുറച്ച് ലുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്ന്. പിന്നെ അവിടെ പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് ഐശു നല്ല ഡാൻസാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ അവിടുന്ന് എന്തെങ്കിലും വൈകുന്നേരമായി, ഇപ്പോൾ ഒരു 4 മണിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും ഇവിടുത്തെ വരെ വന്നല്ലേ. ഇത് ഐസ്ക്രീം പാർലറാന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ടൈപ്പ് തന്നെയാണ്. അങ്ങനെ ചിക്കൻ്റെ ഐറ്റംസും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ലബ് സാൻഡ്വിച്ചിന് ഓർഡർ ചെയ്തിട്ട് നമ്മളതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ക്ലബ് സാൻഡ്വിച്ച് ഞാൻ ഇവിടുന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല, ഷിറാസും ഷാലും എല്ലാം ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം ക്ലബ് സാൻഡ്വിച്ചിനെല്ലാം ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ പാട്ടും കേട്ട് ഐശുവിൻ്റെ ഡാൻസെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കലേനു. ഇടയ്ക്കിടയ്ക്കേ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ മഴ പെയ്യുമ്പം ആ ഹട്ട് പോലത്തെ ഒരു സംഭവമുണ്ട്, നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. മഴ കുറയുമ്പം പുറത്തിറങ്ങും. അപ്പോൾ നമ്മൾ ക്ലബ് സാൻഡ്വിച്ചും പിന്നെ നമ്മൾ ചായ, മറ്റേ ബ്ലാക്ക് ടീ അതങ്ങനത്തെ എല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അപ്പം നല്ല രസമുണ്ടായിന്. അപ്പോൾ അതിന് ശേഷം വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ പെരി അൽഫാമില്ലേ, അപ്പം അതും വാങ്ങിയിട്ടുണ്ടായിന്. അത് ഗംഭീരേനു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അത് ഗംഭീരേനു. ആ മഴയത്ത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. വൈകുന്നേരം അൽഹംദുലില്ലാ നല്ലൊരു പെരുന്നാളായിരുന്നു. വൈകുന്നേരം വന്നിട്ട് നമ്മൾ രാവിലത്തെ ബാക്കി കഴിക്കലാന്ന് കേട്ടോ, നമ്മളിത് കഴിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.